മണിച്ചിത്രത്തായി കണ്ട ആരാധകർ ഒരിക്കലെങ്കിലും കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും സണ്ണിയുടെയും ശ്രീദേവിയുടെയും വിവാഹം. ശ്രീദേവിക്ക് എന്തു തോന്നിയാലും അത് നല്ല ലക്ഷണമാണ്. ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാലും ഒന്നുകൂടെ ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് നല്ലതല്ലേ? എന്തോന്നാ മാടമ്പള്ളിയിലെ ചിത്തരോഗിയെ ചികിത്സിച്ച് ഭേദമാക്കി സണ്ണി പോകുന്നത് നോക്കി അങ്ങനെ മുകളിലെ നിലയിൽ ജനാലക്കരിയെ നിൽക്കുന്ന ശ്രീദേവിയെ ഇന്നും നമ്മൾ ഓർക്കുന്നു. അയ്യോ വേണ്ട, എനിക്കൊരു ഇഷ്ടമുണ്ട്. അതിവിടെ ഉള്ള ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം അറിയുമ്പം സമ്മതിച്ച് അനുഗ്രഹിക്കണം. അവരുടെ വിവാഹം കൂടി നടന്നാലേ ചിത്രത്തിനൊരു പൂർണ്ണത കിട്ടുമെന്ന് ആരാധകർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആരാധകരെ നിരാശരാക്കി ഇനിയൊരു രണ്ടാം ഭാഗമില്ല എന്ന് സംവിധായകൻ ഫാസിൽ വെളിപ്പെടുത്തിയതോടെ ആ പ്രതീക്ഷയും അങ്ങ് പോയി. അങ്ങനെയിരിക്കെ വർഷങ്ങൾക്കിപ്പുറവും ആ വിവാഹം നടന്നിരിക്കുകയാണ്. അമ്മച്ചിയോടൊപ്പം മറ്റൊരു വരവ് ഉണ്ടാകുമെന്ന് സണ്ണി പറഞ്ഞതുപോലെ തന്നെ തിരികെ എത്തി. ഇത്തവണ തനിച്ചല്ല, അമ്മച്ചിയുടെ കൂടെ ശ്രീദേവിയെ വിവാഹം ആലോചിക്കാനാണ് സണ്ണിയുടെ വരവ്. സണ്ണിയെയും അമ്മച്ചിയെയും സ്വീകരിക്കുന്ന ശ്രീദേവിയും ഗംഗയും നകുലനും അടങ്ങുന്ന മാടമ്പള്ളി തറവാട്ടിലെ ആ സന്തോഷ നിമിഷങ്ങളാണ് ഒരിക്കൽ കൂടി ഇപ്പോൾ ആരാധകർക്ക് മുന്നിലെത്തുന്നത്. ഇപ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇറങ്ങിയതാണെന്ന്. എന്നാൽ സംഭവം അതൊന്നുമല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്ന് പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു. സിനിമയുടെ ക്ലൈമാക്സിൽ സണ്ണി തനിച്ച് പടിയിറങ്ങിയത് കണ്ട് നിരാശരായ പ്രേക്ഷകരുടെ ആഗ്രഹം AI യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന് ആരാധകർ ആഗ്രഹിച്ച ശുഭപര്യവസാനം ലഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ സംവിധായകൻ ഫാസിൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല 30 വർഷങ്ങൾക്കിപ്പുറം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആരാധകർ ഇത്തരമൊരു ക്ലൈമാക്സ് ഒരുക്കുമെന്ന്. എന്തായാലും സണ്ണിയുടെയും ശ്രീദേവിയുടെയും പ്രണയസാഫല്യം അങ്ങനെ ആഘോഷമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്ന് പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു. പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു.